ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഉന്നക്കായയുടെ റെസിപ്പി ആയിട്ടാണ്. ഉന്നക്കായ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു സ്നാക്കാണ്. പ്രത്യേകിച്ച് മലബാറുകാരുടെ സ്പെഷ്യൽ ആയിട്ടാണ് ഉന്നക്കായ. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മളെ വീട്ടിൽ പെട്ടെന്ന് ഒരു ഗസ്റ്റ് വന്ന് അല്ലെങ്കിൽ നോമ്പിൻ്റെ സമയം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുള്ളതെന്ന് നോക്കാം. ഞാൻ ഇവിടെ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പഴം ഓവർ പഴുക്കാൻ പാടില്ല, ഓവർ പഴുപ്പില്ലാത്തതും ആകാൻ പാടില്ല. ഒരു മീഡിയം പഴുപ്പുള്ള പഴം എടുക്കണം. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങയാണ്, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ വേണ്ടത് കുറച്ച് നെയ്യ്. ഞാൻ ഇത് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ്. പിന്നെ വേണ്ടത് കുറച്ച് ഏലക്കാപ്പൊടി. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ പഴത്തിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നടുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ആണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നടുക്ക് കട്ട് ചെയ്യാതെ വേവിക്കാൻ വെക്കാം. ഓവർ പഴുപ്പുള്ള പഴം എടുക്കുകയാണെങ്കിൽ ഉന്നക്കായ റെഡിയാതെ വരും. പൊരിക്കുന്ന സമയത്തെല്ലാം പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിക്ക് വെച്ച് വേവിക്കാം. ഞാൻ ഇവിടെ വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ചിലർ വെള്ളത്തിലിട്ട് വേവിക്കും. അപ്പോൾ വെള്ളത്തിലിട്ട് വേവിക്കുമ്പോൾ അതിലേക്ക് വെള്ളം കയറിയിട്ട് ഈ പഴത്തിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങിയിട്ട് ശരിക്കും റെഡിയാതെ വരും. അപ്പോൾ ഞാനിവിടെ പഴമെല്ലാം പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൊലി കളഞ്ഞിട്ട് പഴം മാറ്റി വെക്കാം. നല്ല ചൂടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് തൊലി മാറ്റിക്കളയാം. ഇപ്പം ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. ഞാനിപ്പം ഗ്രൈൻഡറിലാണ് അരക്കുന്നത്. ചിലർ അമ്മിക്കല്ലിലൊക്കെ അരക്കും. പിന്നെ ഫോർക്ക് വെച്ചിട്ട് ഒക്കെ ഒന്ന് ഉടച്ചെടുക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. എനിക്ക് ഗ്രൈൻഡറിൽ അരക്കുമ്പോഴാണ് കുറച്ചുകൂടെ ബെറ്ററായി തോന്നുന്നത്. അപ്പം ഞാൻ ഗ്രൈൻഡറിൽ നിന്ന് അതൊക്കെ വാരിയിട്ട് നന്നായി കുഴച്ച് നമ്മൾ പൂരിക്ക് ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന മാവിൻ്റെ ആ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതിപ്പോൾ അത് ലൂസാണെങ്കിൽ നമുക്കിതിലോട്ട് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് എണ്ണ കയ്യിൽ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചെടുത്ത് ബോൾ പോലെ ആക്കാം. എന്നിട്ട് ജസ്റ്റ് കയ്യിലൊന്ന് പരത്തി കൊടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് പരത്തേണ്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് മസാല വെക്കണം. അപ്പോൾ നമുക്കത് തയ്യാറാക്കിയിട്ടില്ല, നമുക്കത് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ആ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, അല്ലാതെ ഐ ബട്ടണിലും ഉണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യെല്ലാം തേങ്ങയെല്ലാം എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നെയ്യിൽ കാഷ്യൂനട്ട് കിസ്മിസൊക്കെ വറുത്ത് കോരും. ചിലവർ കടലപ്പരിപ്പ് ഇടും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ണൂരിലെല്ലാം അധികവും ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു മസാലക്ക് പകരം അവർ മുട്ടയും പഞ്ചസാരയും ഒക്കെ ആക്കിയിട്ട്
ആക്കാറുണ്ട്. അപ്പം നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം നേരത്തെ പരത്തി വെച്ച ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. ഇതിന് പണ്ടെന്ന് പറയും ചിലർ, ഓരോരുത്തരടുത്തും ഓരോ രീതിയാണ്. നമ്മളിതിന് തേങ്ങാപ്പണ്ടെന്ന് പറയും. അപ്പം ഇത് ഉള്ളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുക്കാം. എന്നിട്ട് കുറച്ച് എണ്ണ കയ്യിൽ തടവിയിട്ട് ഉന്നക്കായുടെ ഷേപ്പിലാക്കി കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഉന്നക്കായുടെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പം ഓവർ പഴുത്ത പഴമാണെങ്കിൽ നമ്മൾ ഈ പരത്തുന്ന സമയത്തെല്ലാം കറക്റ്റ് കിട്ടില്ല, കയ്യിൽ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഉന്നക്കായുടെ ഷേപ്പിൽ പരത്തിയെടുക്കുമ്പോൾ എന്താ പറയുക, ഈ തേങ്ങാപ്പണ്ടെല്ലാം പുറത്ത് കാണുന്ന രീതിയിലൊക്കെ ആയിപ്പോവും. പിന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഒരു മീഡിയം പഴുപ്പുള്ള പഴം തന്നെ എടുക്കാൻ പറയുന്നത്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ബാക്കിയുള്ള ഉന്നക്കായുടെ ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീസറിൽ വെച്ച് സൂക്ഷിച്ച് പിറ്റേ ദിവസം അല്ലെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പോൾ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അതിലോട്ട് ഓരോന്നായി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കുറേ എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. അല്ലാതെ ജസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. ഞാനിവിടെ കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. പൊട്ടാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉന്നക്കായുടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഒന്നും തന്നെ പൊട്ടാത്ത നല്ലതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ടുള്ള നമ്മളെ മലബാറിലെ സ്പെഷ്യൽ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.